നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു തനി നാടൻ വിഭവമാണ്, ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കറി. അപ്പോൾ ഇതൊരു പച്ചടിയാണ്, വെള്ളരിക്ക കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പച്ചടി തന്നെ നമ്മൾ പലതരത്തിൽ പല കഷ്ണങ്ങൾ കൊണ്ടും എൻ്റെ വീട്ടിലുണ്ടാക്കാറുള്ള അമ്മ ഉണ്ടാക്കാറുള്ള ഒരു റെസിപ്പിയാണത്. അപ്പോൾ ഇതിൽ വെള്ളരിക്ക, ഇതുപോലത്തെ വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് എന്നിട്ട് പുളി ഒഴിച്ച് വേവിക്കുക കുറച്ച്. അതിനുശേഷം നാളികേരവും കുറച്ച് ജീരകം പിന്നെ കടുക് അതും കൂടി അരച്ച് വേവിക്കുക. എന്നിട്ട് അതിൻ്റെ അരപ്പ് ചേർക്കുക. എന്നിട്ട് കടുകും മുളകും കൂടി വറുത്തിടുക. പിന്നെ കുറച്ച് പച്ചമുളകും അതിന് വേവിക്കുമ്പോൾ അതിൽ ചേർക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പില. ഇത്രയുമാണ് അതിൻ്റെ ഇതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ കടുകും വെള്ളരിക്കയും കൂടിയിട്ടുള്ള, കടുകും ജീരകവും വെള്ളരിക്കയും കൂടിയിട്ടുള്ളൊരു ഫ്ലേവർ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്കധികം സമയം കളയാതെ തന്നെ റെസിപ്പിയിലേക്ക് പോവാം. ഞാനിതാ വെള്ളരിക്ക, ഒരു മുഴുവൻ വെള്ളരിക്കയുടെ പകുതിയാണ് എടുത്തത്. അപ്പൊ അത് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറുതാക്കി നുറുക്കിയെടുക്കുക. അപ്പൊ ഈ വലിപ്പത്തില് മുറിച്ചെടുക്കാം. എന്നിട്ട് വെള്ളരിക്ക എപ്പോഴും ഉണ്ടാക്കുന്നതിന് മുമ്പ്, വേവിക്കുന്നതിന് മുമ്പ് ഒരു കഷ്ണം എടുത്തിട്ട് കഴിച്ചു നോക്കാം, കയ്പ്പുണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ കയ്പ്പുണ്ടെങ്കിൽ, അതായത് ചില വെള്ളരിക്ക വാങ്ങിച്ച വെള്ളരിക്കാകുമ്പോൾ കയ്പ്പുണ്ടാവും. ഇപ്പൊ കയ്പ്പുള്ള വെള്ളരിക്കാകുമ്പോൾ നമ്മുടെ പച്ചടി കയ്പ്പയ്ക്ക പച്ചടി. ഒരു ഗ്ലാസ് വെള്ളം ആദ്യം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കഷ്ണങ്ങൾ ഇടാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് വേവിക്കാം. സ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, മുളക് പൊടി എരിവിനനുസരിച്ച് ചേർക്കാം. ഇത് നല്ല എരിവുള്ള മുളക് പൊടി, അപ്പൊ ഞാനൊരു അര സ്പൂൺ ഇടുന്നുള്ളു. നമ്മൾ കുറച്ച് പച്ചമുളക് ചേർക്കുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് ഇത്ര മുളക് ഇടുന്നുള്ളു. നന്നായി ഒന്ന് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കും. അപ്പോഴേക്കത് വേവും. അപ്പോൾ വെള്ളരിക്ക മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വേവുന്ന സമയം കൊണ്ട് നമുക്ക് വെക്കാനുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഇതിൽ ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്, അതായത് മുഴുവൻ നാളികേരത്തിൻ്റെ പകുതി. ഇത് ആദ്യം ഇതിലേക്ക് ഇടാം. അത് 1 സ്പൂൺ ജീരകം, കുറച്ച് വളരെ കുറച്ച് അര സ്പൂൺ കടുക് മതി. കടുകിൻ്റെത് അധികമായി കഴിഞ്ഞാൽ കയ്പ്പ് വരും. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ഇത്രയും ഉണ്ട്, ഒരു പിടി പറയണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പ് ചേർക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി അരച്ച് നമുക്ക് അരപ്പ് റെഡിയാക്കാം. നേരം ജീരകവും കടുകും കൂട്ടി അരച്ചത് ഇതുപോലെ നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളരിക്ക അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നോക്കിയിട്ട് അതിൽ പകുതി വേവായി കഴിഞ്ഞാൽ പുളി ചേർക്കണം. അപ്പോൾ ഇതൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്, വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് വെള്ളരിക്കയുടെ വേവ് എന്തായി നോക്കാം. പകുതി വെന്തിട്ടുണ്ട്, ഒന്നുകൂടി വേവണം. അപ്പം അത് ബാക്കിയുള്ളത് പുളിയിൽ കടന്നിട്ട് വെന്തോളും. അപ്പൊ ഇതിലേക്ക് ഉപ്പ് ചേർക്കണം. കൂട്ടാൻ ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക.
മൂന്ന് സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ വെയ്പുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചത് നന്നായി പിഴിഞ്ഞിട്ട് വലിപ്പിച്ചു നോക്കാം. അപ്പൊ ഈ സമയത്ത് വെള്ളം നമുക്ക് ആവശ്യത്തിനുള്ളത് എത്രയാന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചേർക്കണം, കാരണം പിന്നീട് നമ്മൾ വെള്ളം ഒഴിച്ചാൽ ശരിയാവില്ല. കുറച്ചുകൂടി വെള്ളം വേണം. പുളിയും ചേർത്തു, ഉപ്പും ചേർത്തു, കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഒരു 5 മിനിറ്റ് കൂടി ഇത് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഞാൻ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. എൻ്റെ കയ്യിൽ കറിവേപ്പിലയുടെ സ്റ്റോക്ക് തീർന്നു. ഒത്തിരി പച്ചമുളകും, പ്രത്യേകിച്ച് നാടൻ കറികളിലൊക്കെ നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത് കറിവേപ്പില അല്ലേ. അപ്പൊ നിങ്ങളുടെ കയ്യില് കറിവേപ്പില ഉണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും ഇടാം, ധാരാളം ഇടാം. ഏകദേശം വേവ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടോ, കഷ്ണങ്ങളൊക്കെ ഇങ്ങനൊരു ഇതായി മാറും, ഒരു ട്രാൻസ്ലൂസൻ്റ് ആയി മാറും. കണ്ടില്ലേ, നല്ലൊരു മണം വരുന്നുണ്ട്. വെള്ളരിക്ക പുളിയിൽ വെന്തിട്ടുള്ളൊരു മണം. അത് കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഇനി നമുക്ക് ഈ നാളികേരവും കടുകും ജീരകവും കൂടി അരച്ചു വെച്ചത് ചേർക്കാം. ഒന്ന് ചെറുതായിട്ട് തിള വന്നു കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. എന്നിട്ട് കടുകും മുളകും കൂടി തളിച്ചിടാം വെളിച്ചെണ്ണയിൽ. ഇത്ര ഉള്ളൂ പരിപാടി. പച്ചടി റെഡിയാണ്. അപ്പൊ ഇത് ചോറിന്റെ കൂടെ ഏതെങ്കിലും ഒരു തോരനോ എന്തെങ്കിലും വേറൊരു സൈഡ് ഡിഷും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും. അച്ചാറോ എന്തെങ്കിലുമൊക്കെ മതി. ചോറിന്റെ കൂടെ ഉള്ള ഒരു കറി തനി നാടൻ വെള്ളരിക്ക പച്ചടി. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് പച്ചടി ഉണ്ടാക്കി നോക്കൂ വെള്ളരിക്കൊണ്ട്. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമന്റ് ബോക്സിൽ ഇടൂ. അപ്പൊ അടുത്ത വീഡിയോ ആവുന്നതുവരെ എല്ലാവർക്കും ബൈ.